ഞങ്ങൾ 3 ദിവസങ്ങളിലായി 16 ക്യാമ്പുകൾ, അതുകൂടാതെ അവിടെയുള്ള വിവിധ വിഭാഗം ജനങ്ങൾ എന്ന് പറഞ്ഞാൽ സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻസിൻ്റെ നേതാക്കന്മാർ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാതുറകളിൽപ്പെട്ട ആളുകളെയൊക്കെ കണ്ടു. ഗവർണറെ സന്ദർശിച്ചു. ഇതുകൂടാതെ ക്യാമ്പുകളിൽ ഒക്കെ നടത്തിപ്പുകാരായിരിക്കുന്ന ആളുകളൊക്കെ നമ്മൾ സംസാരിച്ചു. മാധ്യമ സുഹൃത്തുക്കളെ കണ്ടു. 10 രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കൺവെൻഷനകത്ത് സംസാരിച്ചു. ഇടതു പാർട്ടികളുടെ മാത്രമായ ഒരു കൺവെൻഷനകത്ത് സംസാരിച്ചു. അപ്പം ഇങ്ങനെ വളരെ എന്താണ് സമഗ്രമായ ഒരു സന്ദർശനമാണ് 5 എംപിമാരും കൂടെ നടത്തിയത്. ഇപ്പം എന്നെ കൂടാതെ സഖാവ് ബിനോയ് വിശ്വവും സുബ്രായനും CPI നേതാക്കന്മാരാണ് അവരുണ്ടായിരുന്നു. സഖാവ് ജോൺ ബ്രിട്ടാസും സഖാവ് വികാസ് രഞ്ജൻ ഭട്ടാചാര്യയും CPI നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ 1-ാമത്തെ ദിവസം പിന്നെ ഞങ്ങളുടെ ഈ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഫ്ലൈറ്റിൻ്റെ ചെറിയ സമയത്തിൻ്റെ എത്തിയതിൻ്റെ വ്യത്യാസമുള്ളതുകൊണ്ട് 1-ാമത്തെ ദിവസം ഒരുമിച്ചല്ല സന്ദർശനം നടത്തിയത്. പക്ഷേ 2-ാമത്തെ ദിവസം മുതലാണ് കൂടുതൽ കേന്ദ്രങ്ങൾ ഒരുമിച്ച് പോയത്. അപ്പോൾ ഇതിൽ മണിപ്പൂരിലെ സംഭവവികാസങ്ങൾ കേരളത്തിലും വളരെയധികം താല്പര്യത്തോടെ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒന്നാണ്. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ചിലപ്പോൾ ഒരുപക്ഷെ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ സമൂഹം, പൊതുസമൂഹം മണിപ്പൂരിനെ കാണുന്നത് പോലെ ആവണമെന്നില്ല കേരളം അത് കാണുന്നത്. കേരളം എല്ലാ വിഷയങ്ങളിലും വളരെ സെൻസിറ്റീവായി വളരെ കൃത്യമായി ചിന്തിക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ പ്രതികരിക്കുന്നത്. അത് മണിപ്പൂർ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുമ്പോഴും ഒക്കെ മടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് വസ്തുതകൾ പറയാം എന്നുള്ളത് ആണ് പ്രധാനമായിട്ടും ഞങ്ങൾ എല്ലാവരും ഉദ്ദേശിച്ചത്. എല്ലാ MPമാരും കൂടെ ഒരുമിച്ച് നടത്തേണ്ട ചില അസൂരുകളുകൊണ്ടാണ് പോയ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം തന്നെ പ്രത്യേകിച്ച് നടത്തുകയും ചെയ്യുന്നത്. അപ്പം അതിൽ ഈ മണിപ്പൂരിലെ എല്ലാ ഭാഗത്ത് പോയാലും, അപ്പോൾ അത് വാലിയിൽ പോയാലും ഹില്ലിൽ പോയാലും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, മെയ്ത്തി കുക്കി വകഭേദമന്യേ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 2 ഗവൺമെൻറ്റുകളും ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ്റും പരാജയപ്പെട്ടു, സംസ്ഥാന ഗവൺമെൻറ്റും പരാജയപ്പെട്ടു. ഇതിനെ ന്യായീകരിക്കാൻ BJPയിൽ ഇപ്പോഴും അവിടെ വിശ്വസിക്കുന്ന ആളുകൾക്ക് പോലും ഈ ഗവൺമെൻറ്റുകളെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ സിറ്റുവേഷൻ്റെ ഒരു അതിൻ്റെ ഒരു ഗ്രാവിറ്റി, അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പിന്നെ അത്രയും അഗാധമായിരിക്കുന്ന അത്രയും രൂക്ഷമാണ് ഈ സാഹചര്യം എന്ന് പറയുന്നത്. 2 ഗവൺമെൻറ്റുകളും ഒരുപോലെ പരാജയപ്പെട്ടു. 2ഉം BJPയാണ് ഭരിക്കുന്നത്. അവർക്ക് എല്ലാ സന്നാഹങ്ങളും ഉണ്ട്. സ്വാഭാവികമായിട്ടും ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ് എല്ലാ ഫോഴ്സുകളും ഉള്ളത്. ഇൻ്റലിജൻസ് ബ്യൂറോ ഉണ്ട്. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു സാഹചര്യമാണ് മണിപ്പൂരിലുള്ളതെന്നുള്ളതാണ് ഒരു കാര്യം. ആ സാഹചര്യം ഇപ്പം നമ്മളിത് May 3 സാങ്കേതികമായി, അതിനു മുമ്പേ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഈ കലാപം സമരം തുടങ്ങുകയും ഇതിലേക്കുള്ള മാർച്ച് തുടങ്ങുകയും ഇതിലൊക്കെ മാറുകയും ചെയ്തു. അതിനുശേഷം ഇത്രയും ദിവസത്തിന് ശേഷം ജൂൺ, ഇപ്പം ജൂലൈ 2 പൂർണ്ണമായ മാസങ്ങൾ കഴിഞ്ഞു, ഒരു 2.5-10 ദിവസമായി എന്ന് പറയാം. ഇപ്പോഴും ആ സാഹചര്യങ്ങളിൽ ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമിത്ഷായെ പോലെ ഇങ്ങനെ വലിയ രീതിയിൽ വീമ്പ് പറയുന്ന, ഇപ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്തൊക്കെ വന്നുകൊണ്ട് ഇവിടെ ഇങ്ങനെ വലിയ ഒരു എന്താണ് പുകമറ സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ ഭയങ്കര ധീരമായിട്ടാണ് ഇതിനൊക്കെ നേരിടുന്നതെന്നൊക്കെ വീമ്പ് പറയുന്ന ആളുകൾ മണിപ്പൂരിൽ ഇങ്ങനെ എന്താണ് ഇങ്ങനെ പിന്നെ ഭയന്ന് പറിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൻ്റെ ഒരു അപകടാവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരു ഇത് ഇതാക്കാനില്ലെങ്കിൽ, ഇതിപ്പോൾ ഇത് ദ ഇന്നവിറ്റബിൾ സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഒരു രേഖയാണ്. ഇത് ഞാനീ രേഖ വിശ്വസിക്കുന്ന ഒരാളല്ല, ഞാൻ പറയാൻ പറയുള്ളു. ഞാൻ അവിടെ വിതരണം ചെയ്യപ്പെടുന്ന അവിടുത്തെ വിവിധ ഗ്രൂപ്പുകളുടെ ഓരോ രീതിയെ കുറിച്ചാണ്. ഇത് അവിടുത്തെ ഒരു ഗ്രൂപ്പ് തയ്യാറാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ എല്ലാവരെയും കണ്ടു, എല്ലാ സെക്ഷനെയും കണ്ടു, അവരെല്ലാം ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവ്വം കേട്ടു. ഞങ്ങൾ അതിനോടുള്ള ഞങ്ങളെ പ്രതികരണം അപ്പം പറഞ്ഞില്ല. ഞാനിത് പൂർണ്ണമായും വായിച്ചിട്ടില്ല. പക്ഷെ ഇതിൻ്റെ സംഗ്രഹം എന്ന് പറയുന്നത് ഈ വിഭജനം അനിവാര്യമാണ് എന്ന മട്ടിൽ പറയുന്ന ഒന്നാണ്. ഒരു സെക്ഷൻ്റെ പേരൊന്നും ഇപ്പം ഞാൻ പ്രസക്തല്ല. അതാണ് ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഈ ഭരണകൂടത്തിൻ്റെ പരാജയം കൊണ്ട് സംഭവിക്കുന്നതാണ്. 2ാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ല, ഇത് June 13, 2023 ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഒരു സംഘം, സംഘടനകൾ എന്ന് പറഞ്ഞാൽ അവിടെ അത്യാവശ്യ സ്ഥാപനങ്ങളുള്ള സംഘടനകളാണ്, രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ കൂട്ടത്തിലില്ല. അവിടുത്തെ സംഘടനകൾ, ഇതിപ്പോൾ ഒരു 10-15 സംഘടനകളുണ്ട്. ആ മേഖലയുടെ രാഷ്ട്രീയം അറിയുന്നവർക്ക് ഈ സംഘടനകളുടെ പ്രാധാന്യവും ചെറുപ്പം. അവർ ഐക്യരാഷ്ട്രസഭ ഈ പക്ഷത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന നിവേദനമാണ്. ഇതും വളരെ ഡീറ്റെയിൽസൊക്കെ ഉള്ള നിവേദനമാണ്. ഇതിൻ്റെ വസ്തുതകളുടെ ചരിത്രങ്ങളല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ സാഹചര്യത്തിൻ്റെ അപകടം എന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാനത്തുള്ള, നമ്മുടെ രാജ്യത്തുള്ള 30 ലക്ഷം ജനങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു രാജ്യമാണ്, ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. 3 മില്യണോ മറ്റുമാണ് അവിടെ ജനസംഖ്യ എന്ന് പറയുന്നത്. വളരെ ചെറിയ സംസ്ഥാനമാണ്. എന്തായാലും 2 എണ്ണത്തിനകത്തൊക്കെ ഈ സംസ്ഥാനത്ത് ഉള്ള
ജനങ്ങള് പിന്നെ ഇങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ പോലും ആവശ്യമാണ് എന്ന തരത്തിൽ ചിന്തിക്കുകയും ഒരു വിഭാഗമായിരിക്കും കത്ത് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് കത്തയച്ചു ഐക്യരാഷ്ട്രസഭക്ക് ഈ സാഹചര്യത്തിന്റെ അപകടാവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാം, യു എസ് അംബാസിഡർ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ആവശ്യമായ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ മോഡി ഗവൺമെന്റിന്റെയും അവിടുത്തെ ബിരേൻ സിംഗ് ഗവൺമെന്റിന്റെയും അങ്ങേയറ്റത്തെ പരാജയമാണ് കാണിക്കുന്നത്. ഞങ്ങൾ പദസമ്മേളനത്തിൽ പറഞ്ഞത് ആ മുഖ്യമന്ത്രി പറ്റുമെങ്കിൽ രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ചു പോകണം എന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രി സ്ഥാനം മാത്രമല്ല, രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ചു പോകണം എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് മണിപ്പൂരിലെ സാഹചര്യം എന്ന് പറയുന്നത്. ഇപ്പൊ പരിണിത ഫലം എന്താണ്? ഏറ്റവും ഞങ്ങളെ സംഘം ഈ ആളുകളെല്ലാം കണ്ട് സംസാരിച്ചു. നിരവധി ക്യാമ്പുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ക്യാമ്പുകളിലുള്ളത്. ഇപ്പോൾ ഒരു കൃത്രിമമായ ഒരു ശാന്തിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ എല്ലാ ദിവസവും പണ്ടത്തെ പോലത്തെ വാർത്തകൾ കേൾക്കുന്നില്ല. ഇപ്പം മെയ് 3-നോ 4-നോ 5-നോ അല്ലെങ്കിൽ ജൂണിൻ്റെ ആദ്യ മാസങ്ങളിൽ കാണുന്ന വാർത്തകളൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. എന്തുകൊണ്ട് കേൾക്കുന്നില്ല? അതായത് ഓരോ വിഭാഗത്തിനും ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് ന്യൂനപക്ഷങ്ങളായിരുന്നവർ അവരുടെ ഭൂരിപക്ഷ കേന്ദ്രങ്ങളിലേക്ക് ആട്ടി പായിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വന്നപ്പോൾ ഒരു കൃത്രിമമായ ശാന്തി ഇപ്പോൾ തൽക്കാലം നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ അപകടാവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം എന്നുണ്ടാവുമ്പോൾ ഒരാൾക്കും ഒരു ഉത്തരവില്ല. ഞങ്ങൾ ഗവർണറെ കണ്ടു, എല്ലാവരും നിസ്സഹായരാണ്. ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് ചോദ്യത്തിന് ഉത്തരവില്ല. ഇപ്പം ഇന്റർനെറ്റ് പൂർണ്ണമായും വിച്ഛേദിച്ചു. ഞങ്ങൾ അത്യാവശ്യം വാർത്ത കൊടുക്കുന്നത് മണിപ്പൂരിലെ മാധ്യമ സുഹൃത്തുക്കളുടെ മാത്രം സഹായത്തോടുകൂടിയാണ്. അവരുടെ പ്രസ് ക്ലബിനകത്തൊക്കെ ഇത് കിട്ടുമായിരുന്നു. അതൊഴികെ സാമാന്യ ജനത്തിന് ഇത് കിട്ടുന്നില്ല. പിന്നെ തൊഴിലില്ലായ്മ എന്ന് പറയുമ്പോൾ വളരെ കൂടി. കാരണം മണിപ്പൂർ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അവിടുത്തെ എല്ലാ ഹോം സ്റ്റേകളും ഹോട്ടലുകളെയും ബുക്കിംഗ് ക്യാൻസലായി. കൃഷി തകരുന്ന സാഹചര്യം ഉണ്ടായി. ചെറുകിട വ്യവസായം തകരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ എക്കണോമി എന്ന് പറയുന്നത് അങ്ങേയറ്റം തകരുന്ന, ജനങ്ങളെ ദുരിതത്തിലാകുന്ന സാഹചര്യം ഉണ്ടായി. ഇതെല്ലാമായിട്ടും നമ്മുടെ ഭരണാധികാരികൾക്ക് ഒരു കുലുക്കവും ഇല്ലാമുള്ളതാണ്. യോഗ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഫോട്ടോ മാധ്യമങ്ങളിലിട്ട പ്രധാനമന്ത്രിക്ക്, കർണാടകത്തിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു 5-8 പ്രാവശ്യം പോയ പ്രധാനമന്ത്രിക്ക് എണ്ണത്തിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ പക്ഷേ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു അക്ഷരം പോലും അദ്ദേഹം ഇതിനെക്കുറിച്ച് ഉരിയാടുന്നില്ല എന്നുള്ളതാണ് ഈ സാഹചര്യത്തിന്റെ ഏറ്റവും വലിയ ഒരു അപകടാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടിപ്പോൾ പാർലമെന്റിന്റെ സമ്മേളനം ആരംഭിക്കുമ്പോൾ ഇത് എംപിമാരെ സംഘമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, ഞങ്ങൾ പോയി ആ സംഘം പാർലമെന്റിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നായി ഇത് ഉയർത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ സ്ഥാപനം ഒക്കെ നമുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇന്റർനെറ്റ് ഫെസിലിറ്റി നമുക്ക് സാധിക്കുമായിരുന്നു. അപ്പം അതില്ലാത്തത് കൊണ്ട് വിദ്യാഭ്യാസവും കൃത്യമായി നടക്കാത്ത സ്ഥിതിയായി. മെഡിക്കൽ കോളേജിലെ വിദ്യാഭ്യാസം പാതി വഴിയിലായി. കാരണം കേരളം ഒരു മാതൃക കാണിച്ചാണ് കോവിഡ് കാലത്തൊക്കെ. വേണമെങ്കിൽ ഒരു ഒരു പരീക്ഷണമൊക്കെ നടത്താമായിരുന്നു അവർക്ക്. ഇന്റർനെറ്റ് പൂർണ്ണമായും നിക്ഷേപിച്ചതുകൊണ്ട് അതും ഇല്ലാത്ത സ്ഥിതിയായി. ഞങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ പാർലമെന്റിനകത്ത് ഈ ഗവൺമെന്റുകളുടെ പരാജയത്തിന് തുറന്നു കാണിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ അജണ്ടയാണ് ഈ കാര്യങ്ങൾ വഷളാക്കിയത് എന്നതാണ് പ്രത്യേകിച്ചിട്ട് ഞങ്ങൾ എടുത്തു പറയുന്ന ഒരു കാര്യം. ഈ മേഖലയിലുള്ള ഗോത്രവർഗ്ഗങ്ങളും ഗോത്രവർഗ്ഗങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ സാമ്യതകളോ തർക്കങ്ങളോ ഒക്കെ അത് ഇന്ത്യയുടെ ഇതിൻ്റെ ഭാഗമാണ്. ഐഡിയ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതിന് ഇത്തരത്തിലുള്ള കുറേ പിന്നെ പലതരത്തിൽ വൈവിധ്യങ്ങളും വൈരുദ്ധ്യവും ഉള്ളവരുടെ ഒരു ഒരു കൂട്ടായ്മയാണല്ലോ. പക്ഷെ അതിനെ വിഭജിക്കുന്ന തരത്തിൽ, ഈ വിഭജനങ്ങളെല്ലാം ശക്തിപ്പെടുത്തുന്ന തരത്തിൽ ഇവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ബി ജെ പി ശ്രമിച്ചതാണ് ഇന്നത്തെ പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മണിപ്പൂർ വിഭജനത്തിന് വേണ്ടി ബി ജെ പി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എല്ലാ വിഭാഗങ്ങളെയും പീഡിപ്പിക്കുക, അങ്ങനെ പീഡിപ്പിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും കൊടുക്കുക. ഇപ്പോൾ കുക്കി തീവ്രവാദികൾക്ക് ആയിട്ട് കേന്ദ്ര ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന മുഖ്യമന്ത്രി ഹിമന്ത് ഒറീസ മറ്റേ ആസാമിലെ മുഖ്യമന്ത്രിയും RSS നേതാവായിരിക്കുന്ന രാം മാധവും തമ്മിലുണ്ടാക്കിയ കരാർ എന്ന് പറയുന്നത് അങ്ങാടിപ്പാട്ടാണ്. അതിന്റെ കോപ്പി സത്യമായ NIA കോടതിയിൽ ഹോപ്പി ആപ്പ് എന്ന് പറയുന്ന ഹോപ്പി ആപ്പ് ഹോക്കി ആപ്പ് ഈ നോർത്ത് ഈസ്റ്റിലെ പേര് പറയുമ്പോൾ കുറച്ചും കൂടെ ഈ പേപ്പറില്ലെങ്കിൽ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പൊ അദ്ദേഹം കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ 3 പേരും, ആ പറഞ്ഞയാളും ഹിമന്ത വിശ്വാസ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും പിന്നെ ഈ രാം മാധവും കൂടെ ഇരുന്നിട്ട് ഒരു കരാറുണ്ടാക്കി. ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റെല്ലാ പാർട്ടികളുടെയും പ്രവർത്തനങ്ങളെയും അതിന് ആക്ടിവിറ്റീസിനെ എല്ലാം പൂർണ്ണമായും തടസ്സപ്പെടുത്തിയും ഈ ഗാങ് പൊളിറ്റിക്സ് വളരെ കൂടുതൽ സ്ഥലമാണ് മണിപ്പൂർ എന്ന് പറഞ്ഞാൽ. അവർക്ക് പണം കൊടുത്ത് അവരെ സ്വാധീനിച്ചിട്ട് അവരെ സഹായത്തോടു കൂടിയാണ് ബി ജെ പി അവിടെ ഭരണം പിടിച്ചത്. 10 MLമാരെ ആ ഭയത്ത് ജയിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. ഇപ്പം 10 MLമാരും BJP MLമാര് തന്നെ പ്രത്യേകമായ ഒരു അഡ്മിനിസ്ട്രേഷൻ കൗൺസിൽ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അത് വിഭജനത്തിൻ്റെ ആദ്യപടിയാണ്. ഇപ്പുറത്തെ ഭാഗത്തും BJP നിയന്ത്രിക്കുന്ന MLമാരാണുള്ളത്. അപ്പോൾ ഒരേ പാർട്ടി തന്നെ വിഭജനത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. വിഭജനത്തിലേക്ക് നയിക്കുന്ന തരത്തിലേക്ക് മണിപ്പൂരിൻ്റെ ഐക്യവും അഖണ്ഡതയെ സംരക്ഷിക്കുക. മണിപ്പൂരിൻ്റെ പ്രശ്നം മണിപ്പൂരിൻ്റെ മാത്രം ആഭ്യന്തര പ്രശ്നമല്ല, ഇന്ത്യയുടെ ഒരു പ്രശ്നമായിട്ടാണ് നമ്മൾ ഇതിനെടുക്കുന്നത്. ഞങ്ങൾ ഈ രേഖകളെല്ലാം തന്നവരോട് ഇത് വായിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞൊരു കാര്യം, ഈ പറഞ്ഞ രേഖകൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ UN ഇൻ്റർവെൻഷനും ഇന്നോവേറ്റബിൾ സ്പീറ്റൊക്കെ പറയുന്ന ആളുകളോട് പറഞ്ഞു,
ഒരു കാരണവശാലും ഒരു തേർഡ് പാർട്ടി ഇന്റർവെൻഷന് വേണ്ടി നിൽക്കാൻ പാടില്ല. ഇടതുപക്ഷം ആ കാര്യത്തിൽ വളരെ പർട്ടിക്കുലറാണ്. ഒരു കാരണവശാലും ഇന്ത്യക്ക് പുറത്തുള്ള ഒരു ശക്തി, അത് യു എൻ ആവട്ടെ യു എസ് ആവട്ടെ, ഇതിനിടപെടുക എന്ന് പറയുമ്പോൾ അചിന്ത്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു പ്രശ്നമാണ്, ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ മാത്രമല്ല, സീരിയസ് ആയ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക് ഇഷ്യൂ ആണ്. അതിനെ പക്ഷെ നമ്മൾ നമ്മളതായ രീതിയിൽ കൈകാര്യം ചെയ്യണം. അതിന് ഒരു തേർഡ് പാർട്ടി ഇന്റർവെൻഷൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അമേരിക്കൻ നീക്കത്തെ നമ്മൾ അവലംബിച്ചു, ഞങ്ങൾ ഇതിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പൂർണ്ണമായും നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ തകർക്കപ്പെട്ട ധാരാളം പള്ളികൾ സന്ദർശിച്ചു. 355 പള്ളികളാണ് കിട്ടിയിരിക്കുന്ന കണക്കുകൾ. ഈ കണക്കുകളിൽ വ്യത്യാസം ഉണ്ടാവും. ഇംഫാൽ നഗരത്തിനകത്ത് പോലും ഈ പോലീസും സംവിധാനങ്ങളും ഒക്കെ നോക്കുമ്പോൾ, ഇംഫാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരമാണല്ലോ, തകർക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങൾ നിരവധി സ്കൂളുകൾ സന്ദർശിച്ചു. അതുപോലെ ഈ അക്രമത്തിന്റെ സമയത്ത് ഭയന്ന് ഓടിയിരിക്കുന്ന പുരോഹിതന്മാരെയും മറ്റൊക്കെ സന്ദർശിച്ചു. ഈ സംഘർഷം വരുമ്പോൾ ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇപ്പൊ പള്ളി എന്ന് പറയുമ്പോൾ പള്ളിക്കകത്ത് മുഴുവൻ ഒരു വിഭാഗമാണെന്നുള്ള ധാരണയാണ് ആക്രമിക്കപ്പെട്ട വിഭാഗത്തിലുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അതൊക്കെ എല്ലാ വിഭാഗങ്ങളും നടത്തുന്ന മലയാളികൾ ധാരാളമുണ്ട്. അപ്പൊ അങ്ങനെ ഈ എന്താണ് പറയുന്നത്, ഭരണകൂടത്തിന്റെ ഒരു പൂർണ്ണമായ തകർച്ചയുടെ ഫലമായി വളരെ ഭീകരമായ ഒരു സാഹചര്യം മണിപ്പൂരിൽ ഇപ്പം നിൽക്കുന്നു. എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായി എന്നതിനെ കുറിച്ച് നമ്മളൊരു ഒരു ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കണക്കുണ്ടാവല്ലോ, ആർക്കും ഒരു പിടിയില്ല എത്ര വീടുകൾ കത്തിച്ചു, കൃത്യമായ കണക്കില്ല. ഗ്രാമങ്ങളിലാണെങ്കിൽ സ്ഥിതി ഇതിലും കൂടുതലാണ്. ഞങ്ങൾ രണ്ട് മേഖലയിൽ സന്ദർശിച്ചപ്പോൾ നമുക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ദേശസുരക്ഷയെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചൊക്കെ വീമ്പ് പറയുന്നൊരു സർക്കാർ അവർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ അതിർത്തി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ അതിർത്തി 400 കിലോമീറ്റർ അതിർത്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ 10 കിലോമീറ്റർ മാത്രമേ ഫെൻസിങ്ങുള്ളൂ. ഇവരുടെ പരാജയം എന്ന് പറയുമ്പോൾ ഇവർക്ക് അതിർത്തി സംരക്ഷിക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയെല്ലാം ഉള്ള പല സംഘങ്ങളും പോയി ഞാൻ പറഞ്ഞല്ലോ, എം പിമാരുടെ സംഘം ഞങ്ങൾ പോയി നേരത്തെയും, ആരും പോയി സ്ഥിതിഗതിയിൽ മനസ്സിലാക്കുമ്പോൾ നല്ല കാര്യമാണ്. മാധ്യമ സുഹൃത്തുക്കൾ കുറേ പേർ അവിടെ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ഇടയ്ക്ക് നിങ്ങൾ കണ്ടതാണ്. അദ്ദേഹം പത്രക്കാരോടൊന്നും സംസാരിച്ചില്ലെങ്കിലും കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധേയമായ സന്ദർശനം ഉണ്ടായിരുന്നു. അതുപോലെ മറ്റ് എം പിമാർ പോയി. ഇടയ്ക്ക് ഞങ്ങളുടെ NFIW മഹിളാ സംഘത്തിൻ്റെ ഒരു വസ്തുതാന്വേഷണ സംഘവും പോവുകയുണ്ടായി. അവരതിനുശേഷം ഒരു പത്രസമ്മേളനം നടത്തി. അവർ വിവിധ ജനവിഭാഗങ്ങളെ കാണുന്നതാണ്. ആ പത്രസമ്മേളനത്തിന് ചില പരാമർശങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനകത്ത് ഗവൺമെന്റ് ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഈ രാജ്യദ്രോഹ കുറ്റത്തിനൊന്നും ചുമത്തിയ കുറ്റത്തിനൊന്നും അത് എഴുതിയ കടലാസിന്റെ വില പോലും ഉണ്ടാവില്ലെന്നും, അത് ഈ നാട്ടിലെ കോടതികൾ, അതായത് കോടതികളുടെ പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കോടതികളുടെ ഡീവിയേഷന്റെ പല കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിലും ഇതിന് പിന്നെ ഈ കേസ് എന്ന് പറയുന്നത് വലിയൊരു ഇൻസൾട്ടാണ് നമ്മുടെ പൊതുസമൂഹത്തിന്റെ മുകളിൽ. നിങ്ങളടുത്ത് ഒരു സ്ഥലത്ത് പോയി അന്വേഷണം നടത്തി കാര്യങ്ങൾ കണ്ടുപിടിച്ചാൽ അതിനെ നിങ്ങൾ തിരിച്ച് ആണെങ്കിൽ നിങ്ങൾ അതിനെ റിബട്ട് ചെയ്യുക. അങ്ങനെ അല്ലെന്ന് പറയാനുള്ളതിന് പകരം ഒരു കാര്യം പറയുന്നത് എങ്ങനെയാണ് രാജ്യദ്രോഹ കുറ്റാകുന്നത്? ഒരു ഗവൺമെന്റ് കലാപത്തിന് സ്പോൺസർ ചെയ്തു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളാണ് ഉത്തരവാദി പറയുന്നത്, ഈ രാജ്യത്ത് സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്താൻ ഒരിക്കലും പിന്നെ ഇനി വളരെ ബുദ്ധിമുട്ടായിരിക്കുമുള്ളതിന്റെ തെളിവാണിത്. ഇങ്ങനെ കുളമായ പരാജയപ്പെട്ട ഒരു ഗവൺമെന്റാണ് കേസെടുക്കുന്നത്. അവർക്കൊരു സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ അവർ ഈ സാഹസത്തിന് മുതിരില്ല. അപ്പോൾ ഗവൺമെന്റിന് ഈ കലാപത്തിൽ പങ്കുണ്ട് എന്ന് ഒരു സംഘടന ആരോപിക്കുന്നു. ആ ആരോപത്തിൽ പിന്നെ അവരതിനെ തുറച്ചു വിൽക്കുന്നു. സ്വാഭാവികമായിട്ട് അതെങ്ങനെയാണ് രാജ്യദ്രോഹ കുറ്റാകുന്നത്? ഗവൺമെന്റിനെതിരെ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റാവോ? വളരെ അപലപനീയമായിരിക്കുന്ന ഒരു കേസാണ് എടുത്തിരിക്കുന്നത്. ആ കേസിനെ പാർട്ടി തന്നെയും പാർട്ടി നേതൃത്വവും കേന്ദ്ര സെക്രട്ടേറിയറ്റും വ്യക്താക്കിയിരിക്കുന്നതാണ്. ഞങ്ങൾ അതും ഈ ഇങ്ങനെ കൈകാര്യം ചെയ്യുമെന്നും വളരെ രൂക്ഷമായിട്ട് തന്നെ വളരെ ശക്തമായിട്ട് തന്നെ നേരിടണമെന്നാണ് വിചാരിക്കുന്നത്. അത് ഈ സംഭവത്തോടുകൂടി ഒരു കാര്യമുണ്ട്, ഈ BJP മുകളിലുള്ള രാഷ്ട്രീയ മോഹങ്ങൾ ഇന്ത്യയിലെ ചിന്തിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ട നേരായി എന്നുള്ളതാണ് ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ അതും കൂടെ പറഞ്ഞ് നിർത്താം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഈ എന്താണ് ഒരു ഒരു എന്തെങ്കിലും വസ്തുക്കളുടെ വിലവർദ്ധനവും മറ്റൊക്കെ ആയിട്ട് രാഷ്ട്രീയത്തെ ബന്ധപ്പെടുത്തുന്ന സുഹൃത്തുക്കളുണ്ട്. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അവരൊക്കെ ഈ യാഥാർത്ഥ്യം അറിയാതെ പറയുന്ന ആളുകളാണ്. ഇപ്പോൾ BJP അധികാരവും സ്ഥാനവും കിട്ടിക്കഴിഞ്ഞാൽ അവർ ഇന്ത്യയുടെ വിഭജനത്തിന് ആക്കം കൂട്ടും, അല്ലെങ്കിൽ നമ്മുടെ ജനവിഭാഗങ്ങൾക്കിടയിലുള്ള അകൽച്ചക്ക് ആക്കം കൂട്ടും എന്ന കാര്യത്തിനകത്ത് ഒരു സംശയവുമില്ല. അവനൊരു ക്ലിയർ ഇൻഡിക്കേറ്ററാണ് ഈ മണിപ്പൂരിലെ സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്. ഞങ്ങൾ ഡെലിഗേഷൻ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മണിപ്പൂരിൽ ഇന്ന് സംഭവിച്ചത് ഏറിയോ കുറഞ്ഞോ രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ ഈ പോളിസികൾ പോയി കഴിഞ്ഞാൽ, നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് ഒരു 10-30 ഗോത്രവിഭാഗങ്ങളുള്ള സ്ഥലമാണ്. അവർക്കിടയിൽ ഇത്തരത്തിലുള്ള ധാരാളം വൈരുദ്ധ്യങ്ങളുണ്ട്. ഇത് എവിടെയും സംഭവിച്ചേക്കാം, നാളെ സംഭവിക്കാതിരിക്കട്ടെ, കാരണം ഈ പ്രീണനത്തിന്റെ പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ആത്യന്തികമായി വലിയ പ്രയാസങ്ങളിലേക്കാണ് സൃഷ്ടിക്കുക. അതുകൊണ്ട് താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി ഈ BJP രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്ന സുഹൃത്തുക്കളെ അത് ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ഈ റിജക്ട് ദ ഐഡിയ ഓഫ് ഒരു RSS ആൻഡ് റിസ്റ്റോർ ദ ഐഡിയ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നിലയിലാണ് ഇപ്പോൾ ഇന്ത്യ അത് ഉയർത്തുന്ന ഒരു കാര്യമാണ്. എയർടെൽ ഡിഫീറ്റിന് അപ്പുറത്തേക്കാണ് അതിൻ്റെ കാര്യങ്ങൾ. എന്തായിരുന്നാലും എനിക്ക് ഇതെല്ലാം കൂടെ സംഗ്രഹിച്ചുകൊണ്ട് പറയാനുള്ളത്, നമ്മുടെ സമീപകാല ചരിത്രത്തിൽ രണ്ട് ഗവൺമെന്റുകൾ ഒരുപോലെ പരാജയപ്പെട്ട ഒരു സാഹചര്യം
ഭാവിയെ കുറിച്ച് എന്ത് ചെയ്യണമെന്ന് ഗവൺമെന്റുകൾക്ക് നിശ്ചയമില്ലാത്തൊരു സാഹചര്യം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളോടും സമാധാനത്തിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചു. രൂക്ഷമായ ധാരാളം പ്രശ്നങ്ങൾ തർസിയിലൂടെ പരിഹരിക്കേണ്ടതുണ്ട്. സിവിൽ സൊസൈറ്റിയുടെ അഭാവം വളരെ കൂടുതലാണ് അവിടെയൊക്കെ, അത് എത്രയും പെട്ടെന്ന് കെട്ടിപ്പടുക്കണം. ആ നിലയിലുള്ള നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു പാർട്ടിയുടെ ഇന്റർവെൻഷനും പാടില്ല എന്ന് പറയുന്നു. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ കേസിന് ഞങ്ങൾ അതിശക്തമായിട്ട് അപലപിക്കുന്നു, പാർട്ടിയുമുള്ള നിലയിലും ഇടതുപക്ഷമുള്ള നിലയിലും. അതൊന്നും ഒരു കാരണവശാലും വകവെച്ചു കൊടുക്കില്ല എന്നുള്ളത് കൂടിയാണ് പൊതു എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിൽ ഈ സംഭവ വികാസം കൊടുത്തുണ്ട്. കേരളത്തിൽ ഈ ബി ജെ പി യുണ്ട് ഈ തല നിലപാടുകളുടെ പേരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറയുന്നതൊക്കെ വളരെ ബാലിഷമായിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കാതെ പറയുന്നതാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ പിന്നെ മണിപ്പൂർ സംഭവ വികാസങ്ങൾ കാണിക്കുന്നത്. അത്തരത്തിലുള്ള സുഹൃത്തുക്കളൊക്കെ ആ നിലപാടുകൾ പരിശോധിച്ച് തിരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം തന്നെ അവർ തിരുത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതാണ് എനിക്ക് പൊതുവിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ, പിന്നെ ഞാനതിൽ പോയ ഒരു നാട്ടുകാരൻ കണ്ണൂർകാരൻ നമ്മൾ പറയുമ്പോൾ എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇത് പത്രസമ്മേളനം വിളിച്ചത് പറയാനും തീരുമാനിച്ചത്. പിന്നെ ഞങ്ങൾ ഈ ഡെലിഗേഷൻ ഡൽഹിയിൽ വന്നതിന് ശേഷം എല്ലാവർക്കും ഓരോ തിരക്കുള്ളതുകൊണ്ട് എല്ലാവരും തന്നെ പല വഴിയിൽ പോകണം സാഹചര്യം ഉണ്ടായത് കൊണ്ട് ജോയിന്റ് ആയിട്ട് ഒരു പ്രസ് കോൺഫറൻസ് ഡൽഹിയിൽ നടത്താൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ ഇംഫാലിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. വെൽ തന്നെ പ്രസ് കോൺഫറൻസ് നടന്നത് പി ടി ഒക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ നമ്മുടെ നാട്ടിലും ഈ ബി ജെ പി രാഷ്ട്രീയത്തിനൊക്കെ അനുകൂലമായി ചിന്തിക്കുന്ന കുറേ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ അതിലേക്ക് പോയാൽ അല്ലെങ്കിൽ അതിനെ സഹായിച്ചാലോ ഒക്കെ ചിന്തിക്കുന്നവരുള്ളതുകൊണ്ട് പിന്നെ ഞാൻ പോളിസിയാണ് പറയുന്നത്, വ്യക്തിപരമായിട്ടുള്ള അവരുടെയൊക്കെ കണ്ണു ഉറപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ കൂടിയാണ് ഇതെന്നാണ് എനിക്ക് സന്ദർശിച്ച ഒരാൾ നമ്മുടെ നിലയിൽ തോന്നുന്നത്. അങ്ങനെ പിന്നെ നമ്മളെ ഈ ഇഷ്യുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിലും ഒന്ന് ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേതാക്കന്മാരെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടാവും. പതിനെട്ട് വിധത്തിൽ പങ്കെടുക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പിന്നെ സെമിനാറിന്റെ കാര്യത്തിലാണ് ഒന്ന് ഒരു കാര്യം ഞാൻ പറയാം. മറ്റന്നാൾ 14, 15, 16 പാർട്ടിയുടെ ദേശീയ കൗൺസിൽ യോഗമാണ് പൊതിച്ചേരിക്കുന്നത്. സത്യമാണ് അതിനകത്ത്. പിന്നെ അതൊരു സത്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഈ ഒരു വിഷയത്തിനകത്ത് അങ്ങനെ ഈ വിഷയത്തിൽ വേറെ അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു കാര്യങ്ങളും ഇല്ല. ഏകീകൃത സിവിൽ വോട്ടിനെ കുറിച്ചെല്ലാമുള്ള പാർട്ടികളുടെ നിലപാടുകൾ ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. CPI-ഉം CPM-ഉം ഒക്കെ പൂർണ്ണമായ യോജിപ്പോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും നയിച്ച് മുന്നോട്ട് പോകുന്നത്. സെമിനാറിനകത്ത് പല സ്ഥലത്തും പങ്കെടുക്കുന്നുണ്ടല്ലോ അല്ലേ? പല അല്ലാണ്ടുള്ള സെമിനാറുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അല്ല, ഞാൻ ഒന്നാമത്തെ കാര്യം ഒരു പ്രശ്നം നമ്മൾക്ക് ഈ ഞാൻ ഇപ്പം ഇന്നേ പറയുന്നുള്ള അർത്ഥമല്ല. ഞാൻ ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ സാധാരണയിൽ നമ്മളൊരു പാർട്ടി രീതി അനുസരിച്ചിട്ട് നമ്മൾ എന്താണ് നമ്മളെ ഭാഗത്ത് നമ്മൾ കമൻ്റ് ചെയ്യേണ്ടതല്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേതാക്കന്മാരാണ് കമൻ്റ് ചെയ്യുക. ഞാൻ ഈ മണിപ്പൂർ സംഭവത്തിനകത്ത് അതിൽ പോയ ഒരു അസംഘാംഗമുള്ള നിലയിലാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. മുസ്ലിം ലീഗിന് എന്നുള്ളതല്ല, ഏകീകൃത സിവിൽ കോഡിനുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് രാജ്യത്ത് ഒരു വിവാദം ഉയർന്നു വരുന്നുണ്ട്. മണിപ്പൂർ സംഭവ വികാസങ്ങളുടെ സമയത്താണ് ഈ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന ചർച്ച എടുത്തുകൊണ്ടുവരുന്നത്. നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. 21 ലോ കമ്മീഷൻ അത് തള്ളിക്കളഞ്ഞു. 22 ലോ കമ്മീഷൻ ഇപ്പോൾ എന്നോട് നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിച്ചിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് നടപ്പാക്കുക എന്ന് പറയുന്ന സൂചന കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ആവശ്യമുള്ള കാര്യമായിരുന്നില്ല. അതൊരു ഡൈവേർഷനാണ്, ബി ജെ പിയുടെ അടുത്ത തെരഞ്ഞെടുപ്പിന് ലക്ഷ്യമാക്കുള്ള ഒരു ഏർപ്പാടാണ്. അപ്പോൾ അതിനെതിരെയുള്ള പോരാട്ടത്തിൽ ആ ആശയം പങ്കുവെക്കുന്ന എല്ലാവരെയും കൂട്ടിയോയിപ്പിക്കാമ്പോഴാണ്. അതൊരു ഇലക്ട്രൽ അലയൻസ് ഒന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉണ്ടാക്കുന്നവരുമായിട്ട് മാത്രമേ സെമിനാർ നടത്തിക്കൊണ്ടും പ്രക്ഷോഭം സംഘടിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ. അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്, അങ്ങനെ ഉണ്ടാവണം. അപ്പോൾ തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളും ഈ പൊതു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട മുന്നണി രാഷ്ട്രീയവും പൊതുകാര്യങ്ങളുമായിട്ട് കൂട്ടിക്കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കൂട്ടിക്കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.